ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉഴുന്നുവടയാണ്. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുള്ള നല്ല ടേസ്റ്റിയുള്ള ഉഴുന്നുവടയാണ്. അതിനുവേണ്ടി ആദ്യം കുറച്ച് ഉഴുന്ന് 5-6 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കാം. 5-6 മണിക്കൂറിന് ശേഷം ഉഴുന്ന് നല്ലോണം കഴുകി മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി. ഇതുപോലെ മുഴുവൻ ഉഴുന്നും അരച്ചെടുക്കാം. 2 ഗ്ലാസ് ഉഴുന്നാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് മുഴുവനും അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. ഒരു വലിയ ഉള്ളി, 3 ക്യാരറ്റ്, 2 പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, 1 കഷ്ണം ഇഞ്ചി, 2 ഇല്ലി കരിവേപ്പില, കുറച്ച് കുരുമുളക്. പച്ചക്കറി എല്ലാം ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കണം. മല്ലിച്ചപ്പ് മുഴുവനും എടുത്തിട്ടില്ല, കുറച്ച് തണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഉഴുന്ന് മാവ് ഒന്നും കൂടി ടൈറ്റ് ആവാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 കയ്യിലെ അരിപ്പൊടി ഞങ്ങൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നാകെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനു ശേഷം അരിഞ്ഞു വെച്ച പച്ചക്കറി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കണം. കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നുവടക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ആദ്യം കൈ ഒന്ന് വെള്ളത്തിൽ നനച്ച് കുറച്ച് മാവ് കയ്യിലെടുക്കാം. ഇതുപോലെ ഒരു ഹോൾ ഇട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ആദ്യം ഉണ്ടാക്കണത് ശരിയായിട്ടില്ലെങ്കിലും പിന്നെ ശരിയായിക്കോളും. കൈ എണ്ണയിൽ തട്ടാതെ സൂക്ഷിച്ചു വേണം ഇട്ട് കൊടുക്കാൻ. അപ്പൊ ഇതാ ഞങ്ങള് പൊരിച്ചതില് ആദ്യത്തെ ഒക്കെ നീളത്തിലും പിന്നെ റൗണ്ടിലായിട്ടാണ് വന്നത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് പൊരിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളു വേകാതെ കരിഞ്ഞു പോവും. അപ്പൊ നമ്മളുടെ ഉഴുന്നുവട ഇതാ നല്ലോണം റെഡി ആയി വന്നിട്ടുണ്ട്. പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതാണ് ആദ്യം ഇട്ട ഉഴുന്നുവട. ഇതിന്റെ കോലം എല്ലാരും കണ്ടില്ലേ? ബാക്കിയുള്ളൊക്കെ കുറെയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതാ ഒരാള് ക്ഷമൊന്നും ഇല്ലാതെ ഉഴുന്നുവട തിന്നാൻ വന്നതാണ്. ആദ്യം ഒരു കഷ്ണം കടിച്ചതിൽ തന്നെ കുരുമുളക് ഉണ്ടെന്ന്. കുരുമുളക് കടിച്ച് കരിച്ചിലൊക്കെ ആയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ കരിച്ചിലൊക്കെ മാറി. അപ്പോ കുരുമുളക് കളഞ്ഞിട്ട് ചെറിയ കഷ്ണാക്കി കൊടുത്ത്. അപ്പൊ ഇതാ മൂപ്പര് സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ട് തിന്നുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഉഴുന്നുവട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഉഴുന്നുവടയ്ക്കുള്ള ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. 2 തക്കാളി, ഒരു വലിയ സവാള, എരിവിന് ആവശ്യമായ ഉണക്കമുളക്, 3-4 വെളുത്തുള്ളി, ഒരു തണ്ട് കരിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്. ഇവയെല്ലാം കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇതെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിനു ശേഷം മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. ഇനി തേങ്ങാ ചട്നി ഉണ്ടാക്കാം. അതിനായി കുറച്ച് തേങ്ങ, 2 പച്ചമുളക്, ചുവന്നുള്ളി, ഇഞ്ചി, ഉപ്പ് ഇവ ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. ഇനി 2 ചട്നിക്കും കടുക് വറുക്കാം. അപ്പൊ നമ്മളുടെ വടയും ചട്നിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുറം ഭാഗം ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും ആണ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.